എവിടെ എന്റെ മകൻ? വാ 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 വാ, ഓടിവാ ഓടിവാ ഓടിവാ. അമ്മന്റെ മകൻ എവിടെ? ഒപ്പൂ വാടി. അപ്പൂ അവന്റെ കുട്ടി എവിടെ? എവിടെ അവന്റെ കുട്ടി? എവിടെ? എങ്ങനെ പൂച്ചെത്ത? അപ്പൂ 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 എന്റെ അന്റെ ഉറക്കം വരുന്നോ? പാപ്പു കുച്ച കൊഞ്ചല് കേട്ടിട്ട് വരുന്നുണ്ട് ഒരുത്തൻ. രമ്യേ ഔ ഔ ഔ ഒണ്ടിടി ബാ, അവന് മകൻ വാടി. എവിടെ റെഡ്മി? ഓ ആരാണ് ഇത്? ഞാൻ വിളിച്ചതിന് സംസാരിക്കുന്നു. ആരാണിത്? എവിടെ അമ്മന്റെ കുട്ടി? എവിടെ? നോക്കിയോട്ടാ, അവനെവിടേക്കാ പോണ് നോക്കിയോട്ടാ. മാറി മാറി, നീ ഒന്നും ചെയ്യണ്ട. നിനക്ക് തുറന്നേരാ, വീഴും. അല്ലെങ്കിൽ എന്താ പെണ്ണേ, കൂട് കണ്ടിട്ട് വന്നത് കണ്ട നീ? മനസ്സിലായത് നോക്ക്. പ്രൊട്ടക്ഷൻ മനസ്സിലാവണണ്ട അവന്. കൂട് കണ്ടുപിടിച്ചു നീ. അമ്മേ പറ. അമ്മേ ഓ എന്റെടി. അമ്മ അടുത്ത് വന്നപ്പോ സന്തോഷമാണ്. മിയാവോ മിയാവോ. എങ്ങനെയാ പൂച്ച കത്തുക? കുഞ്ഞാവേ മിയാവോ. മിയാവോ മിയാവോ. പോടി പറ ഒരു മോക്കടി. അപ്പോ മാത്രമുള്ളൂ ഉമ്മാന്നവിടെ. അപ്പോ ഒരു ഉമ്മക്ക്. അപ്പോ ടച്ച് ചെയ്യില്ല, കൊറോണയായിരുന്നു. ടച്ച് ചെയ്യില്ല കേട്ടോ, കൊറോണ അല്ലേ. ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ. വായോ പുറത്തേക്ക് വാ, അവന് മകൻ വാ, അവന് മകൻ വാ. അപ്പോ കൂട്ടിൽ എത്ര നേരം നിക്കും? 10 മിനിറ്റ് നിക്കില്ല കൂട്ടില്. അതാ അതാ വായോ വായോ. നീ കോഴികളോടൊപ്പം കുറെ നേരം മേയും കളിക്കാൻ. അതാ എവിടെയാ നിക്കണ്? വാ അമ്മന്റെ കൈക്ക് വാ. കൂട്ടിന്റെ പുറത്താണ് ഇപ്പൊ. കണ്ട ഊഞ്ഞാലാടുന്ന ആള്. വാടി കോഴിന്റെ കൂടെ പൊക്കോ. ബാ കടിക്കണ്ട. കച്ചൻ്റെടി
കച്ചല്ലടി ബാ ബാ വാടാ ബാ ബാമുത്തേ വരില്ലാന്ന് കൂട്ടിന് പുറത്താണ്. പൂച്ച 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 ആ പൂച്ച പൂച്ച കൂട്ടിന്റെ പുറത്ത് കണ്ട തൂങ്ങി കളിക്കണാള്. വാടാ ആ അത് നോക്ക്. ബാ കോഴിൻ്റെ കൂടെ പോയി മേഞ്ഞ ബാ ബാ മുത്തേ കൈ കേറ് വാ വാടാ വാടാ. എന്നാ നീ അവിടെ നിന്നോ, ഞാൻ പോടും. ആ പൂച്ച വന്നു, പൂച്ച ഓടിയല്ല, പൂച്ച വന്നു കടിക്കണേണ്ട. ഓ ഒരടി തരട്ടെ എന്ത്? ഓ ആ പൂച്ച വന്നു. ഞാന് എന്റെ മകൻ റോക്കിയാണ് ഇത് കേടുവരുത്ത ഇത്തിരി നീ കേടുവരുത്തില്ല പറഞ്ഞിട്ട് നിന്നെ ശ്രദ്ധിച്ചില്ല അല്ലേ? 1500 2000 രൂപ എടുത്ത് വാങ്ങിയ ബാഗല്ലേ, എന്താ ചെയ്ത് നീ? എന്തോ തല്ലുമ്പോഴേക്കും കണ്ട ഓ പറയണേ കേടുവരുത്ത ബാഗിന് കേടുവരുത്ത. നീ എന്താ ചെയ്തിരിക്കുന്നത് നോക്ക് മിന്നു. നീ എന്തിനു വിട്ടതാടി ഇതിനെ? ഇതാ നന്നായി ഒതുങ്ങി കിടക്കണണ്ട അവൻ കിടക്കണണ്ട. എനിക്കല്ല എന്റെ ബാഗെന്ന് മോശിപ്പിച്ചു കണ്ട. ഇനി ഇത് വെളി പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയത്? ഇതെന്താ കാണിച്ചിരിക്കുന്നത്? പുതിയ ബാഗല്ലേ. അപ്പോ തല വീണല്ലപ്പോ. അതാ അതിന് പൊക്കിട് നോക്ക് തല വീണു. അതെ അതിന് ദേഷ്യം. ഇനി കടിക്കോ എന്താ പറഞ്ഞപ്പോ? എന്തോ ആ കൊത്താൻ വരികയാണ് ഓ പറഞ്ഞിട്ട്. ഇനി കേട്ടോ ഇതൊക്കെ കേടുവരുത്തിയില്ല മകനേത്. നീ എന്താ ചെയ്തിപ്പോ? നശിപ്പിച്ചു. ഇനിയിപ്പോ ഇതിനെന്ത് ചെയ്യും മിന്നു? പാച്ച് വർക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ കേടുവന്ന്. ഇനി കടിക്കോ ഇനി? ഓ പറയും ഒരടി കൊടുത്ത. ഇനി കടിക്കോ തലത്ത് നിൽക്കണ്ട, മുഖത്ത് നോക്കി വർത്താനം പറയണ. എന്തോ പോറ്റടി അപ്പോ പോറ്റടി തല്ലടി പോറ്റടി. എന്റെ മകൻ റോക്കിയാണ് ഇങ്ങനെ കേടുവരുത്തുക. ഇവൻ കേടുവരുത്തില്ലാലോ പറഞ്ഞിട്ട് അസാൾട്ടായിട്ട് വിട്ടു. ഇവൻ അതിന്റെ അപ്പുറം കേടുവരുത്തി. ആരാ മോശം? നന്നായി. അമ്മന്റെ കുട്ടി എവിടെ? നമ്മളൊരു അടി കൊടുത്തിട്ട് പോട്ടടി പറയും മിന്നു. അതേപോലെ പറയും പോറ്റടി തല്ലിയാ അമ്മ തല്ലിയാ പോറ്റടി. ഹലോ ബാ നശിപ്പിച്ചില്ലേ? ഈ ഭാഗം ഉൾഭാഗത്തേക്കായിട്ട് പിടിക്കാം. ഈ ഭാഗത്തൊന്നും കംപ്ലൈന്റ് ഇല്ല കണ്ടോ? ആ ഒരു ഭാഗം ഫുള്ള് കേടുവരുത്തിയവൻ. പോ വലാലെ പോ ഇബിലീസ് കുട്ടി പോ അവിടെ ഇറക്കടാ. മിന്നോ ഈ കശേരിയിലൊന്നും ആക്കണ്ടത് അവിടെയൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത്ത വന്ന ചീത്ത പറയും. ഇറക്കടാ അവിടെ നിന്ന്
ഇതിനുള്ളിലാക്കിയിട്ട് വാലെടുത്ത് അടച്ചു വെക്കണേ. വാ വാടി വാ വാടി പെണ്ണേ പോറ്റേടി. വിടറ. ഒരു കൈ വിട്ട ഒരു കൈ പിടിച്ചു, ഒരു കൈ വിട്ട ഒരു കൈ പിടിച്ചു. വിട് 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 വിട്. എന്നാൽ എനിക്ക് ഇതിനുള്ളിൽ എന്തൊക്കെയാ സാധനങ്ങൾ നോക്കുമ്പോ അതാ അതിനുള്ളത് ഓരോന്നോരോന്നായി പെറുക്കും അവൻ. ഒക്കെ എടുത്ത് വെളിയിലിട്, എല്ലാം എടുക്ക്. അയ്യേ ബാഗിൽ ഒരേ ലക്ഷ്യം. അതാ തൂങ്ങി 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 ബാഗിൽ തൂങ്ങി. ഇറങ്ങടാ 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 ഇറങ്ങടാ. ഓ ഓ അതാ അതാ. എവിടേക്കാണ് എവിച്ചേണ്ടി? അപ്പോ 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 ഓടിവാ ഓടിവാ ഓടിവാ. അമ്മൻ്റെ അടുത്തേക്ക് വാ, അമ്മൻ്റെ കുട്ടി വാ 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 വാ. ഓടിവാ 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 ഓടി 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 വാടാ. അവൂ വാ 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 വാ. കൈ കയറ്. കൂടെ എന്ത് ഇഷ്ടമെന്നറിയോ?